എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഗാനനിശ തുടങ്ങിയാണ് ചില പ്രാർത്ഥന പാടാനായിട്ട് ഗൗരിവർമ്മയെ ക്ഷണിക്കുന്നു. ഓ സഹനോ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവതീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി നമസ്കാരം. നമുക്ക് ഈ ഗാനസന്ധ്യ ഒരുക്കുന്നത് ഡോക്ടർ ശൈലേന്ദ്രവർമ്മയാണ്. വയലാർ രാമവർമ്മയുടെ ഗാനങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള സംഗീത നിശ്ചയമാണ്, ലൈവാണ് പ്രോഗ്രാം. വയലാറിനെ പറ്റി നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒന്ന് അദ്ദേഹത്തെ ഓർമ്മിക്കാതെ പോകുന്നത് ശരിയല്ല. പാതിര മയക്കത്തിൽ പാട്ടുകൾ പിറക്കാറുണ്ടോ? ഇല്ലെന്നായിരിക്കും നമ്മളെയൊക്കെ ഉത്തരം, അല്ലെ? എന്നാൽ പിറന്നിരുന്നൊരു കാലമുണ്ടായിരുന്നു. മനുഷ്യ മനസ്സിന്റെ ചിന്തകൾ മാത്രമല്ല വിപ്ലവം വരെ പാതിരായി പൂത്തിരുന്ന കാലം. അന്നാണ് വയലാർ എന്നത് ആലപ്പുഴയിലെ ഒരു സ്ഥലനാമം മാത്രമല്ലാതായി മാറിയത്. ഏകാന്തതയിലും ഉന്മാദത്തിലും ആനന്ദത്തിലുമെല്ലാം തേടിയെത്തിയ വരികളുടെ സൃഷ്ടാവിനെ ആ സ്ഥലനാമത്താൽ മലയാളികൾ ഹൃദയത്തിലേക്ക് ആവാഹിച്ചു. വയലാർ രാമവർമ്മ എന്ന പ്രിയപ്പെട്ട വയലാർ ഓർമ്മയായിട്ട് 46 വർഷം കഴിഞ്ഞു. വയലാർ കുറിച്ചിട്ട വരികൾ കാലം എത്ര കഴിഞ്ഞാലും അത് ആളുകൾ മറക്കുകയില്ല എന്ന് മാത്രമല്ല ആസ്വാദകരുടെ ഹൃദയത്തിൽ അലിഞ്ഞു ചേർന്ന വരി. തലമുറ ഭേദമില്ല കവിതയും ഗാനങ്ങളും അദ്ദേഹത്തിന് വയലാർ നൽകിയ സംഭാവനകൾ കേരളീയരെ സംബന്ധിച്ച് വളരെ വലുതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായിട്ട് ആയിരിക്കും ഈ ഗാന വയലാർ രചിച്ച ഗാനങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് നമ്മളെ പ്രിയപ്പെട്ട ഡോക്ടർ ശൈലേന്ദ്ര ഈ സംഗീത നിശ അവതരിപ്പിക്കുന്നത്. ഇത് പ്രസന്റ് ചെയ്യുന്നത് ശ്രീ മഹേഷ് വർമ്മയാണ്. ശൈലേന്ദ്രവർമ്മയെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതും മഹേഷ് വർമ്മയായി. എല്ലാവർക്കും നമസ്കാരം. എനിക്ക് തോന്നുന്നു ഇന്നിപ്പം നമ്മുടെ ഈ ഒരു ഗൂഗിൾ മീറ്റിൽ വന്നിരിക്കുന്ന എല്ലാവർക്കും ശൈലേന്ദ്രനെ വളരെ അടുത്തറിയാം എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എന്നാലും ഒരു അറിയാ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ശൈലേന്ദ്രനെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ശൈലേന്ദ്രൻ കോഴിക്കോടാണ് താമസം. ശൈലേന്ദ്രൻ്റെ അച്ഛൻ തിരുവല്ല പാലിയേക്കര കൊട്ടാരത്തിൽ ടി ആർ രാമവർമ്മയുടെ കോട്ടയ്ക്കൽ കോവിലകത്ത് ശ്രീ സുഭദ്ര തമ്പുരാട്ടിയുടെ മകനായിട്ട് ആണ് മകനാണ് ശൈലേന്ദ്രവർമ്മ. സ്ഥിരതാമസം കോഴിക്കോട് തന്നെയാണ്, പന്തീരാങ്കാവിലാണ്. അദ്ദേഹം വളരെ കാലമായിട്ട് പാട്ടും അദ്ദേഹത്തിന്റെ ജന്മനാളുള്ള കഴിവിനെ വളരെ നല്ല രീതിയിൽ പരിപാലിച്ചു കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയാണ്. സ്കൂൾ തലം മുതൽ അതുപോലെ തന്നെ കോളേജുകളിലും ഒക്കെ വളരെ പാടി വളരെ നല്ല ഒരു ഗായകനാണ് അദ്ദേഹത്തെ. എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു, പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. എന്തായാലും ശൈലേന്ദ്രനെ എല്ലാവർക്കും ഒന്ന് ഒന്നുകൂടെ അറിയാനായിട്ട് പരിചയപ്പെടുത്തി എന്ന് മാത്രമേ ഉള്ളൂ. ഇന്ന് നമുക്കറിയാം കഴിഞ്ഞ 27-ാം തീയതി മിനിയാന്ന് വയലാറിന്റെ ഓർമ്മ ദിവസമായിരുന്നു.
അപ്പം വയലാർ രാമവർമ്മയുടെ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾക്ക് തന്നെ പ്രാധാന്യം നൽകിക്കൊണ്ട് അപ്പാടെ അന്നേ ദിവസം സഭയ്ക്ക് നമുക്ക് കുറച്ച് സാങ്കേതിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നുകൊണ്ട് വേറെ പരിപാടികൾ നടത്താൻ സാധിച്ചില്ല. ശൈലേന്ദ്രൻ 29-ാം തീയതി സൗകര്യമുണ്ടെന്ന് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ശൈലേന്ദ്രനെ പാട്ട് പാടാനായിട്ട് ക്ഷണിക്കുകയും ചെയ്തത്. ഇന്നിപ്പം നമ്മൾ കൂടുതലും പാട്ടുകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വയലാർ രാമവർമ്മയുടെ ഗാനങ്ങൾ തന്നെയാണ്. നമുക്ക് പാട്ടിലേക്ക് കടക്കാം. ശൈലേന്ദ്രനെ പാട്ട് പാടാനായിട്ട് ഞാൻ ക്ഷണിക്കുകയാണ്. ആദ്യമായിട്ട് പാടുന്ന പാട്ട് ഗുരുവായൂരമ്പല നടയിൽ, ചിത്രം ഉദയനന്റെ മകൻ, രചന വയലാർ രാമവർമ്മ, സംഗീതം ദേവരാജൻ. നമുക്കറിയാം വയലാർ ദേവരാജൻ കൂട്ടുകെട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാലത്ത് നമ്മളുടെയൊക്കെ മനസ്സിൽ ഇത്രയും വർഷം ആയിട്ടും അതൊക്കെ എല്ലാ പാട്ടുകളും തങ്ങി നിൽക്കുന്ന പാട്ടുകളാണ്. അത് മറക്കാൻ പറ്റാത്ത ഗാനങ്ങളാണ്. നമ്മളെ പിടിച്ചിരുത്തി ആ ഒരു വയലാറിന്റെ വരികളും ദേവരാജന്റെ സംഗീതവും കൂടെ ആവുമ്പോൾ നമ്മളെല്ലാവരും ഇരുന്ന് കേൾക്കുന്ന പാട്ടുകളാണ്. എല്ലാവരും എത്ര ഗംഭീരമാണ്, നമ്മൾ വളരെ മനോഹരമായ പാട്ടുകളാണ്. അപ്പം ആദ്യം ഈ പാട്ട് പാടി തുടങ്ങാം. ബാക്കി കാര്യങ്ങൾ നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്കൂടെ പറയാം. അതിനിടയ്ക്ക് പാട്ടുകൾ കേൾക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ അവസാനത്തെ സമയം നമുക്ക് ഇഷ്ടമുള്ള പാട്ടുകൾ പറഞ്ഞാൽ ഒന്നോ രണ്ടോ വരി ശൈലേന്ദ്രൻ പാടിത്തരുന്നതായിരിക്കും. ആദ്യം നമുക്ക് ശൈലേന്ദ്രനെ ഗുരുവായൂരമ്പല നടയിൽ പാടാനായിട്ട് ക്ഷണിക്കാം. ശൈലേന്ദ്ര. എല്ലാ ബന്ധുജനങ്ങൾക്കും നമസ്കാരം. എനിക്ക് അറിയാവുന്ന പാട്ടുകളിൽ ചിലത്, എനിക്ക് പാടാൻ പറ്റുന്ന പാട്ടുകളിൽ ചിലത് മാത്രമാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. എല്ലാവരും ഇതിനെല്ലാ പ്രോത്സാഹനങ്ങളും നൽകണമെന്നും എല്ലാ ബന്ധുമിത്രാദികളുടെ അനുഗ്രഹം ഈ പരിപാടിക്ക് ഉണ്ടാകണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഒരു ദിവസം ഞാൻ പോകും ഗോപുര
ഇടയിൽ ഒരു ദിവസം ഞാൻ ഓർവാതിൽ ശൈലേന്ദ്ര ഗംഭീരമായി ഗുരുവായൂരമ്പല നടയിൽ ശൈലേന്ദ്രന്റെ കൂടെ ഇന്ന് കീബോർഡ് വായിക്കുന്നത് അനീഷ് അനീഷ് അല്ലേ ശൈലേന്ദ്ര കീബോർഡ് വായിക്കുന്നത് അനീഷ് എന്നല്ലേ പേര് പറഞ്ഞു ശൈലേന്ദ്രന്റെ കൂടെ കീബോർഡ് വായിക്കുന്ന അനീഷ് തബല രൂപേഷ് വർമ്മ രൂപേഷ് വർമ്മ നട്ടാശ്ശേരിയിലാണ് അതുപോലെ തബല ഒരാളൂടുണ്ട് ഹരീഷ് ഇത് ഇവരെല്ലാവരും ശൈലേന്ദ്രന്റെ പഠിപ്പിച്ച കുട്ടികളാണ് അവരുടെ ശൈലേന്ദ്രന്റെ ശിക്ഷയുടെ ഗണങ്ങളാണ് ഇവരെല്ലാവരും അവരുടെ എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഇന്ന് ഈ പരിപാടി അവതരിപ്പിക്കുന്നത് അവർക്കും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ഞാൻ ആദ്യം പറയാൻ വിട്ടുപോയതാണ് അടുത്തതായി ശൈലേന്ദ്രൻ പാടുന്നത് സ്വർണ്ണച്ചാമരം നമുക്കറിയാം എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള പാട്ടാണ് സ്വർണ്ണച്ചാമരം വിശിയെത്തുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ വയലാറിന്റെ രചനയാണ് സംഗീതം ജി ദേവരാജനാണ് ഓക്കെ ശൈലേന്ദ്രൻ താങ്ക് യു ഓൾറെഡി പരിചയപ്പെടുത്തി എൻ്റെ കൂടെ ഉള്ളവർ മേശ്ണ്ടോ പറയുന്നുണ്ടോ ഞാൻ അവരുടെ പറഞ്ഞു പേര് പറഞ്ഞു പറഞ്ഞോളൂ ശൈലേന്ദ്രൻ പറഞ്ഞോളൂ എനിക്ക് കുറച്ച് ഓഡിയോ ഇവിടെ കുറവുണ്ട് അതുകൊണ്ട് സ്വർണ്ണചാമരം വീശിയെത്തുന്ന സ്വപ്നമായിരുന്നെങ്കിൽ സ്വർണ്ണചാമരം വീശിയെത്തുന്ന സ്വപ്നമായിരുന്നെങ്കിൽ സ്വർഗസീമവേക്കുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഹർഷനോലയായി നിത്യവും നിന്റെ ഹംസതൂലികശയ്യയിൽ വന്നു പൂവിടുമായിരുന്നു ഞാൻ എന്നു നീ പറഞ്ഞ ആത്മാവിനുള്ളിലെ നിത്യദാഹമായിരുന്നെങ്കിലെ മോഹമായിരുന്നെങ്കിൽ നൃത്തലോലയായി നിത്യവും നിന്റെ മുക്ത സങ്കൽപമാകവേ വന്നു ചാർത്തിക്കുമായിരുന്നു ഞാൻ എന്നിലെ പ്രേമ സൗരഭം സ്വർഗസീമകളും
ഓക്കെ, ശൈലേന്ദ്ര നന്നായിരുന്നു, വളരെ നന്നായിരുന്നു. എനിക്ക് ഒരു റിക്വസ്റ്റ് എല്ലാവരോടും ഉണ്ട്, കേൾവിക്കാരോട്. കഴിയുന്നതും എല്ലാവരും മൈക്ക് മ്യൂട്ട് ചെയ്ത് വെക്കുക. കാരണം നിങ്ങളുടെ മൈക്ക് നിങ്ങൾ മ്യൂട്ട് ചെയ്ത് വെച്ചാലും അങ്ങോട്ട് കേൾക്കാൻ സാധിക്കും പാട്ട്. അപ്പൊ അതുകൊണ്ട് കഴിയുന്നതും എല്ലാവരും, അല്ലെങ്കിൽ അവിടുത്തെ ബാക്ക്ഗ്രൗണ്ടിലുള്ള സൗണ്ടുകളൊക്കെ ഇതിൻ്റെ അകത്ത് ഡിസ്റ്റർബൻസ് ആയിട്ട് വരും. അതുകൊണ്ട് കഴിയുന്നതും എല്ലാവരും മ്യൂട്ട് ചെയ്ത് വെക്കുക, അൺമ്യൂട്ട് ചെയ്യാതിരിക്കുക. അടുത്ത പാട്ട്, അടുത്തത് ചന്ദ്രകളഭം ചാർത്തി ഉറങ്ങും തീരം, രചന വയലാർ രാമവർമ്മ, സംഗീതം ദേവരാജൻ. ശൈലേന്ദ്ര. ഈ മനോഹര തീരത്തു തരുമോ
ഓക്കെ ശൈലേന്ദ്ര, വളരെ നന്നായി. ശൈലേന്ദ്രന്റെ വേറെ ടെക്നിക്കൽ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലല്ലോ അല്ലേ? കംഫർട്ട് ആണല്ലോ പാടുന്നത്. എങ്ങനെയാ ഞാൻ കേൾക്കുന്നത്? എങ്ങനെയുണ്ടെന്ന് കൃത്യമായിട്ട് എനിക്ക് അറിയുന്നില്ല. ഇടയ്ക്ക് ഒരു ഒരു ചെറിയൊരു ഡിസ്റ്റർബൻസ് ഇടയ്ക്ക് വരുന്നുണ്ട്. വേറെ എനിക്കിവിടെ ഞാനിവിടെ ഹെഡ്ഫോൺ വെച്ചിട്ടാണ് കേൾക്കുന്നത്, അതുകൊണ്ട് വേറെ മറ്റ് ആൾക്കാരുടെ എനിക്ക് അറിയില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണേ, മെസ്സേജ് ആയിട്ട് ഇട്ടാലും മതി. കാരണം ഞാനിവിടെ കേൾക്കുന്നത് വളരെ ക്ലിയർ ആയിട്ടാണ്. ഇടയ്ക്ക് ഒരു ചെറിയൊരു എനിക്ക് തോന്നി അത് നെറ്റ്വർക്കിന്റെ പ്രോബ്ലം ആണെന്ന് തോന്നും. ഇടയ്ക്ക് ഒരു ചെറിയ പ്രശ്നം വന്നിട്ടുണ്ടായിരിക്കും, കുഴപ്പമില്ല. പക്ഷെ എന്നാലും ക്ലാരിറ്റി ഉണ്ട്, പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ അടുത്ത പാട്ടിലേക്ക് കടക്കാം അല്ലേ? ശരി, അടുത്തതായിട്ട് ഉപാസന. ഉപാസന ചിത്രം തൊട്ടാവാടി, രചന വയലാർ രാമവർമ്മ, സംഗീതം എൽ പി ആർ വർമ്മ. ഓക്കെ. ഉപാസന ഉപാസന ഇതു ധന്യമാമൊരുപാസന ഉപാസന ഉപാസന ഇതു ധന്യമാമൊരുപാസന ഉണരട്ടെ ഉഷസ്സു പോലുണരട്ടെ ഒരു യുഗ ചേതന ഉണരട്ടെ ഉപാസന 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 ഇതു ധന്യമാമൊരുപാസന സത്യം മയക്കുമരും നിന്റെ ചിറകിൽ സ്വർഗത്തു പറക്കുമി നാട്ടിൽ ഇല്ലാത്ത സ്വർഗത്തു പറക്കുമി നാട്ടിൽ സ്വപ്നം മരിക്കുമി നാട്ടിൽ സ്വർഗസ്വരൂപിയം ശാസ്ത്രം നിർമ്മിക്കും അഗ്നികുണ്ഠങ്ങൾ കുള്ളി മനുഷ്യ
ഹേ മനുഷ്യ വലിച്ചെറിയൂ നിന്റെ മുഖമോ ഉപാസന ഉപാസന ഇതു ധന്യമാസന ശരശയ്യ തീർത്തു മയങ്ങുമി കാണാത്ത കുരുക്ഷേത്ര ഭൂവിൽ കലിയുഗം കാണാത്ത കുരുക്ഷേത്ര ഭൂവിൽ സോക്രട്ടീ സുമാധ്യാനി ചിരിക്കുമി സ്വർണ സോപാനത്തിനരികെ മനുഷ്യ ഹേ മനുഷ്യ വലിച്ചെറിയൂ നിന്റെ വിഷപാത്രം ഉപാസന ഉപാസന ഇതു ധന്യമാസന ഉണരട്ടെ ഉഷസ്സു പോലുണരട്ടെ ഒരു യുഗചേതന ഉണരട്ടെ ഉപാസന ഓക്കെ ശൈലേന്ദ്ര, ഗംഭീരം ഗംഭീരം. ഓരോരോ പാട്ട് കഴിയുമ്പോഴും വളരെ ഗംഭീരമാകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ വളരെ പഴയ കാലഘട്ടങ്ങളിലേക്ക് എല്ലാവരും പോകുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്ര ഗംഭീരമായ പാട്ടുകളാണല്ലോ എല്ലാം. അതുപോലെ തന്നെ അടുത്ത വീണ്ടും അതിഗംഭീരമായ ഒരു പാട്ടാണ് പാടാൻ പോകുന്നത്. സ്വപ്നങ്ങൾ സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗകുമാരികളല്ലോ, കാവ്യമേള എന്ന ചിത്രത്തില് വയലാർ രചിച്ചു, സംഗീതം വി ദക്ഷിണാമൂർത്തി. സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗകുമാരികളല്ലോ, സ്വപ്നങ്ങൾ സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗകുമാരികളല്ലോ, നിങ്ങളീ ഭൂമിയിൽ ഇല്ലായിരുന്നെങ്കിൽ നിശ്ചലം ശൂന്യമീ ലോകം. സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗകുമാരികളല്ലോ, ദൈവങ്ങളില്ല മനുഷ്യരില്ല പിന്നെ ജീവിത ചൈതന്യമില്ല, ദൈവങ്ങളില്ല മനുഷ്യരില്ല പിന്നെ ജീവിത ചൈതന്യമില്ല. സൗന്ദര്യ സങ്കല്പ ശില്പങ്ങളില്ല സൗഗന്ധിക പൂക്കളില്ല, സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗകുമാരികളല്ലോ. ഇന്ദ്രനീലം കൊണ്ടു മാനത്തു തീർത്തൊരു ഗന്ധർവ രാജാങ്കണത്തിൽ, ചന്ദ്രിക പൊന്താഴിക കുടം ചാർത്തുന്ന ഗന്ധർവ രാജാങ്കണത്തിൽ, ചന്ദ്രിക പൊന്താഴിക കുടം ചാർത്തുന്ന ഗന്ധർവ രാജാങ്കണത്തിൽ, അപ്സര കന്യകൾ പെറ്റു വളർത്തുന്ന ചിത്രശലഭങ്ങൾ നിങ്ങൾ, ചിത്രശലഭങ്ങൾ നിങ്ങൾ, സ്വർഗത്തിൽ നിന്നു വിരുന്നു
വരാറുള്ള ചിത്രശലഭങ്ങൾ സ്വപ്നങ്ങളിൽ നിങ്ങൾ സ്വർഗകുമാരികളല്ലോ. ഞാനറിയാതിൻ്റെ മാനസജാലക വാതിൽ തുറക്കുന്നറിയാതിൻ്റെ മാനസജാലക വാതിൽ തുറക്കുന്ന ശില്പികൾ തീർത്ത ചുമരുകളില്ലാതെ ചിത്രമെഴുതുന്നു നിങ്ങൾ. എഴുന്നൂറു വർണ്ണങ്ങളാലെത്ര പാർമഴവില്ലുകൾ തീർത്തു. എഴുന്നൂറു വർണ്ണങ്ങളാലെത്ര പാർമഴവില്ലുകൾ തീർത്തു. കണ്ണുനീർ ചാലിച്ചെഴുതുന്നു മായ്ക്കുന്നു വർണ്ണവിതാനങ്ങൾ നിങ്ങൾ. സ്വപ്നങ്ങളിൽ നിങ്ങൾ സ്വർഗകുമാരികളല്ലോ. നിങ്ങൾ ഈ ഭൂമിയിൽ ഇല്ലായിരുന്നെങ്കിൽ നിശ്ചലം ശൂന്യം ഈ ലോകം. സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗകുമാരികളല്ലോ. വളരെ വളരെ നന്നായിട്ട് പാടി ശൈലേന്ദ്ര, വളരെ ഗംഭീരം. ശൈലേന്ദ്രനുള്ള അപ്രീസിയേഷൻ അവിടെ മെസ്സേജ് ബോക്സിൽ എല്ലാവർക്കും ഇടാം കേട്ടോ. കൈ കാണിക്കാം അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യാം. അപ്പം ശൈലേന്ദ്രന് അതൊരു പ്രോത്സാഹനമാകും. തീർച്ചയായിട്ടും ഏതായാലും എല്ലാവരും ശൈലേന്ദ്രന്റെ അച്ഛനമ്മ ഉൾപ്പെടെയുള്ള ആൾക്കാരെല്ലാവരും വളരെ ശ്രദ്ധാപൂർവം കേട്ട് ആസ്വദിക്കുന്നുണ്ട്. എല്ലാവരും ആസ്വദിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വീഡിയോ കാണാവുന്നവരുടെയൊക്കെ ഞാൻ മുഖം ശ്രദ്ധിക്കുന്നുണ്ട്. വളരെ നന്നായിട്ട് എല്ലാവരും ആസ്വദിക്കുന്നു, ഗംഭീരമാകുന്നുണ്ട് കേട്ടോ. അടുത്ത പാട്ടിലേക്ക് നമുക്ക് കടക്കാം. സാമ്യമകുന്ന ഒരു ഉദ്യാനമേ, രചന വയലാർ രാമവർമ്മ, സംഗീതം ജി ദേവരാജൻ. ഇനി പാടുന്ന പല പാട്ടുകളും യേശുദാസ് എന്ന ഗാനഗന്ധർവൻ പാടി കേട്ട് കേട്ട് നിങ്ങൾ ചെവിയിലുള്ള പാട്ടുകളാണ്. അദ്ദേഹത്തിന്റെ പാട്ട് അദ്ദേഹത്തിന്റെ ശബ്ദത്തിൽ കേട്ട് കേട്ട് ആരംഭിച്ച നമ്മൾക്കെല്ലാവർക്കും ഈ ദുർബലമായ ശബ്ദത്തിൽ ഈ പാട്ടുകൾ കേൾക്കുമ്പോൾ കുറച്ചൊരു ചിലപ്പോൾ ദഹിച്ചതൊന്നും വരില്ല, ഇഷ്ടപ്പെട്ടതൊന്നും വരില്ല എന്ന് ഞാനെൻ്റെ പരമാവധി ശ്രമിക്കാം. അവസരത്തിലിരിക്കുക സാമ്യമകുന്നോരുദ്യാനമേ കൽപ്പകോദ്യാനമേ നിന്റെ കഥകളി മുദ്രയാം കമലദളത്തിലും ദേവിയുണ്ടോ ദേവി. സാമ്യമകുന്നോരുദ്യാനമേ കൽപ്പകോദ്യാനമേ നിന്റെ കഥകളി മുദ്രയാം കമലദളത്തിലൻ ദേവിയുണ്ടോ ദേവി. സാമ്യമകം ഓരുദ്യാനമേ മഞ്ചുതരയുടെ മഞ്ഞിൽ മുങ്ങും കുഞ്ചകുടീരങ്ങളിൽ മഞ്ചു
മാത്തരയുടെ മഞ്ഞിൽ മുങ്ങും കുഞ്ചുകുടീരങ്ങളിൽ ലാവണ്യവതികൾ നാടിച്ചു വളർത്തും ദേവഹംസങ്ങളെ നിങ്ങൾ പോയൊരു മനോരഥത്തിലൻ ദേവിയുണ്ടോ ദേവി സാമ്യമകങ്ങോരുദ്യാനമേ കൽപ്പകോദ്യാനമേ നിന്റെ കഥകളിമുദ്രയാം കമലദളത്തിലൻ ദേവിയുണ്ടോ ദേവി കച്ചമണികൾ മേത്തം വെക്കും വൃശ്ചികരാവുകളിൽ കച്ചമണികൾ വൃത്തം വയ്ക്കും വൃശ്ചികരാവുകളിൽ രാഗേതുമുഖികൾ നാടത്തിൽ ഒളിക്കും രോമകർഷങ്ങളെ രാഗേതുമുഖികൾ നാടത്തിൽ ഒളിക്കും ോപകർഷങ്ങളെ നിങ്ങൾ പൂവിടത്തിയ സരോവരത്തിലൻ ദേവിയുണ്ടോ ദേവി സാമ്യമകങ്ങോരുദ്യാനമേ കൽപ്പകോദ്യാനമേ കഥകളിമുദ്രയാം കമലതളത്തിലൻ ദേവിയുണ്ടോ ദേവി കൽപ്പകോദ്യാനമേ കഥകളിമുദ്രയാം കമലതളത്തിലെ ദേവിയുണ്ടോ ദേവി ഓക്കെ, വളരെ നന്നായിരുന്നു ശൈലേന്ദ്ര. അത്ര ദുർബലമൊന്നും അല്ല കേട്ടോ ശബ്ദം. ശൈലേന്ദ്ര മുമ്പേ ദുർബലമായ ശബ്ദം എന്നൊക്കെ പറഞ്ഞു, ഒന്നുമല്ല, നല്ല ശബ്ദമാണ്, വളരെ വളരെ കേൾക്കാൻ സുഖമുള്ള ശബ്ദമാണ്. അതുകൊണ്ട് അതിലൊന്നും ഒരു പ്രശ്നവുമില്ല. വളരെ ഗംഭീരമായിട്ട് എല്ലാവരും ആസ്വദിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് വളരെ കോൺഫിഡന്റ് ആയിട്ട് പാടിക്കോളൂ, ഒരു പ്രശ്നവുമില്ല. നമുക്ക് അടുത്ത പാട്ടിലേക്ക് കടക്കാം. അടുത്തത് പി ജയചന്ദ്രൻ പാടിയ ഒരു പാട്ടാണ്, നീലഗിരിയുടെ സഖികളെ, പണിതീരാത്ത വീട് എന്ന സിനിമയിലാണ്. രചന വയലാർ രാമവർമ്മ, സംഗീതം MS വിശ്വനാഥ്. സുപ്രഭാതം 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 നീലഗിരിയുടെ സഖികളെ ജ്വാലാമുഖികളെ നീലഗിരിയുടെ സഖികളെ ജ്വാലാമുഖികളെ ജ്യോതിർമയ്യാം ഉഷസ്സിന് വെള്ളിച്ചാമരം വീശും മേഘങ്ങളെ സുപ്രഭാതം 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 അഞ്ജന കല്ലുകൾ മിനുക്കിയടുക്കി അഖിലാണ്ട മണ്ഡല ശില്പി അഞ്ജന കല്ലുകൾ മിനുക്കിയടുക്കി
അഖിലാണ്ട് മണ്ഡല ശില്പി പണിഞ്ഞിട്ടും പണിഞ്ഞിട്ടും പണി തീരാത്തൊരു പ്രപഞ്ച മന്ദിരമേ നിന്റെ നാലു കെട്ടിൻ്റെ പടിപ്പുരമുറ്റത്തു ഞാൻ എൻ്റെ മുറി കൂടി പണിയിച്ചോട്ടെ ആഹാ ഓഹോ ആഹാ നീലഗിരിയുടെ സഖികളെ ജ്വാലാമുഖികളെ ജ്യോതിർമയ്യാം കുശസിന് വെള്ളിച്ചാവരം സുപ്രഭാതം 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 ആയിരം താമര തളിരുകൾ വിടർത്തി കരയങ്ങളെ വളർത്തി ആയിരം താമര തളിരുകൾ വിടർത്തി കരയങ്ങളെ വളർത്തി വസന്തവും ശിശിരവും കുളിക്കാനിറങ്ങിയ വനസരോവരമേ നിന്റെ നീലവാർമുടി ചുരുളിൻ്റെ അറ്റത്തു ഞാൻ എൻ്റെ പൂ കൂടി ചൂടിച്ചോട്ടെ നീലഗിരിയുടെ സഖികളെ ജ്വാലാമുഖികളെ ജ്യോതിർമയ്യ കുശസിന് വെള്ളിച്ചാമരം സുപ്രഭാതം സുപ്രഭാതം സുപ്രഭാതം. നന്നായിരുന്നു ശൈലേന്ദ്ര, വളരെ നന്നായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ കുട്ടികളൊക്കെ ഈ പാട്ടുകാരനായ സാറിനെ വളരെയധികം ആരാധിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം ഇത്രയും പഠിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ പാട്ട് പാടുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട് ക്ലാസ്സിൽ. ഏതായാലും വളരെ നന്നാവുന്നുണ്ട് കാര്യങ്ങളൊക്കെ, വളരെ ഗംഭീരമായിട്ട് പാടുന്നുണ്ട്. അടുത്തത് നമുക്ക് പാടാൻ ഉള്ളത് ഇന്ദ്രവല്ലരി പൂച്ചൂടി വരും, ഗന്ധർവക്ഷേത്രം എന്ന സിനിമയില് വയലാർ രാമവർമ്മയുടെ രചന, ജി ദേവരാജൻ സംഗീതം. എല്ലാ പാട്ടുകളും മുഴുവൻ പാടിയാൽ ചിലപ്പോൾ നമുക്ക് വയലാർ രാമവർമ്മ രചിച്ച എല്ലാ ഗാനങ്ങളും ചിലപ്പോൾ പാടാൻ നമുക്ക്, ഞാൻ തിരഞ്ഞെടുത്ത എല്ലാ പാട്ടുകളും പാടാൻ സമയമുണ്ടായെന്ന് വരില്ല. ചില പാട്ടുകൾ പല്ലവിയും അനുപല്ലവിയും മാത്രം പാടാൻ അനുവദിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇന്ദ്രവല്ലരി പൂച്ചൂടി വരും സുന്ദര ഹേമന്തരാത്രി എന്നെ നിന്മാറിലെ വനമാലയിലെ മന്ദാര മലരാക്കൂ കിരീടം വൃന്ദാവനമാക്കൂ. ഇന്ദ്രവല്ലരി പൂച്ചൂടി വരും സുന്ദര ഹേമന്തരാത്രി എന്നെ നിന്മാറിലെ വനമാലയിലെ മന്ദാര മലരാക്കൂ കിരീടം വൃന്ദാവനമാക്കൂ. ഒഴുകുമി വെണ്ണിലാ പാലരുവി ഒരു നിമിഷം പൊങ്കൊരു യമുനയാക്കൂ. പ്രേമോദയങ്ങളിൽ നീയോ ചേർക്കുമൊരു ഗാനഗന്ധർവനാക്കൂ എന്നെ നീ ഗാനഗന്ധർവനാക്കൂ. ഇന്ദ്ര
ചന്ദ്രവല്ലരി പൂച്ചൂടി വരും സുന്ദര ഹേമന്ദരാത്രി എന്നെ നിന്മാറിലെ വനമാലയിലെ മന്ദാര മലരാക്കും ൃന്ദാവനമാക്കും ഇന്ദ്രവല്ലരി പൂച്ചൂടി വരും സുന്ദര ഹേമന്ദരാ. ശൈലേന്ദ്ര നന്നായിരുന്നു. അടുത്തത് ചക്രവർത്തിനി പറയട്ടെ. ചക്രവർത്തിനി വളരെ നല്ലൊരു പാട്ടാണ്. ചെമ്പരത്തി എന്ന സിനിമയിലെയാണ്. വയലാർ രാമവർമ്മയുടെ രചന, സംഗീതം ജി ദേവരാജൻ. ചക്രവർത്തിനി നിനക്കു ഞാനെൻ്റെ ശില്പഗോപുരം തുറന്നു, പുഷ്പപാദുകം പുറത്തു വയ്ക്കു നീ നഗ്നപാദയകത്തു. ചക്രവർത്തിനി നിനക്കു ഞാനെൻ്റെ ശില്പഗോപുരം തുറന്നു, പുഷ്പപാദുകം പുറത്തു വയ്ക്കു നീ നഗ്നപാദയകത്തു. ചക്രവർത്തിനി സാലഭഞ്ജികകൾ കൈകളിൽ കുസുമത്താലമേന്തി പരവേൽക്കും, പഞ്ചലോകമണി മന്ദിരങ്ങളിൽ മൺവിളക്കുകൾ പൂക്കും, ദേവസുന്ദരികൾ കണ്ണുകളിൽ പ്രണയതാഗമോടെ നടമാടും, ചൈത്ര പത്മധള മണ്ഡപങ്ങളിൽ രുദ്രവീണകൾ പാടും താരേ പാടും. ചക്രവർത്തിനി ശാരദേന്ദു കലച്ചു ും കനക പാരിജാതമല തൂകും, ശിൽപകന്യകകൾ നിന്റെ വീതികളിൽ രത്നകമ്പളം നീർത്തും, കാമമോഹിനികൾ നിന്നയൻ ഹൃദയ കാവ്യലോക സഖിയാക്കും, മച്ചകങ്ങളിലെ മഞ്ജുശയ്യയിൽ ലജ്ജ കൊണ്ടു ഞാൻ മൂടും ഇങ്ങേമോ. ചക്രവർത്തിനി നിനക്കു ഞാനെൻ്റെ ശിൽപഗോപുരം തുറന്നു, പുഷ്പപാദുകം പുറത്തു വയ്ക്കു നീ നഗ്നപാദയകത്തു. ചക്രവർത്തിനി ഓ ഗംഭീരം ഗംഭീരം. എനിക്ക് തോന്നുന്നു ഈ ചക്രവർത്തിനി ഒക്കെ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ തന്നെ ഇന്ന് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്ര അതിഗംഭീരമായ പാട്ടുകളാണ്. ഇത്രയും പഴയ പാട്ടുകൾ പോലും ഇപ്പോഴും നമ്മുടെ മനസ്സിൽ നിന്ന് മായാതെ നിൽക്കുകയാണ്. അതിഗംഭീരമായിട്ട് പാടി ശൈലേന്ദ്ര. അടുത്തത് സരസ്വതീയാമം കഴിഞ്ഞു പാടാമല്ലോ അല്ലെ. ചിത്രം അനാവരണം, സംഗീതം ദേവരാജൻ. Thank you.
സരസ്വതീയാമം കഴിഞ്ഞു ഉഷസിൻ സഹസ്രതലങ്ങൾ തിരിഞ്ഞു പെൺകൊറ്റ കുട ചൂടും അലയുടെ മടിയിൽ വെളിച്ചം ചിറകടിച്ചു സരസ്വതീയാമം കഴിഞ്ഞു ഉഷസിൻ സഹസ്രതളങ്ങൾ വിരിഞ്ഞു പെൺകൊറ്റ കുട ചൂടും മലയുടെ മടിയിൽ വെളിച്ചം ചിറകടിച്ചു സരസ്വതീയാമം കഴിഞ്ഞു അഗ്നികിരീടം ചൂടി അശ്വാരൂഢനായി കാലം അംഗം ജയിച്ചു വന്ന തറവാട്ടി ഇതുവഴി തേരി വരും ഉഷസേ അസ്ഥി മാടും സ്പന്ദിക്കുമോ സരസ്വതീയാമം കഴിഞ്ഞോഷസിൻ സഹസ്രതളങ്ങൾ തിരിഞ്ഞോ പെൺകൊറ്റ കൂട ചൂടും മലയുടെ മടിയിൽ വെളിച്ചം ചിറകടിച്ചു സരസ്വതീയാമം കഴിഞ്ഞോ വളരെ നന്നായിരുന്നു. മുത്തുടവാഴുണയാലേ നെറ്റിയിൽ കുങ്കുമം ചാർത്തി കൈരളി കച്ചമുറുക്കി നിന്ന് കളരികളിൽ നിറകതിർ വാരി തൂകും ഉഷസേ സരസ്വതീയാമം കഴിഞ്ഞോഷസിൻ സഹസ്രതളങ്ങൾ തിരിഞ്ഞു പെൺകൊറ്റ കുട ചൂടും മലയുടെ മടിയിൽ വെളിച്ചം ചിറകടിച്ചു സരസ്വതീയാമം കഴിഞ്ഞു. ഓക്കെ, ഗംഭീരം ശൈലേന്ദ്ര. ഇടയ്ക്ക് ഞാൻ വിചാരിച്ചു തീർന്നു വിചാരിച്ചു ഞാൻ അതിനിടയ്ക്ക് പറഞ്ഞു പോയി, അതിനിടയ്ക്ക് ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പൊ അതിൻ്റെ അകത്തൊരു മെസ്സേജിൽ പറഞ്ഞിരിക്കുന്നത് എനിക്ക് തോന്നിയ പാട്ട് പാടുന്ന ആളുടെ ഒരു കംഫർട്ടിന് വേണ്ടി ആയിരിക്കാം, പാട്ടുകൾക്കിടയിൽ ഒരു ഗ്യാപ്പ് കൊടുക്കണം എന്നുള്ള ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. പ്രതിവേദനാണെന്ന് തോന്നുന്നു എഴുതിയിട്ടുണ്ട്. അപ്പം ഈ പറഞ്ഞ പോലെ ശരിയാണ്, കാരണം ഒരു ഒരു സ്ട്രെയിന് വരാതിരിക്കാനായിട്ടുള്ള ഒരു മാർഗമാണത്. കാരണം കണ്ടിന്യൂസ് ആയിട്ട് പാടുമ്പോഴേ നമുക്ക് ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് ഓരോന്ന് മാറി മാറി പാടുമ്പോൾ ഒരു സ്ട്രെയിൻ കൂടാം. എന്തായാലും നമുക്ക് അതിനിടയ്ക്ക് ശൈലേന്ദ്രന് വേണമെങ്കിൽ വെള്ളം വെല്ലം കുടിക്കണമെങ്കിൽ കുടിക്കണം, തീർച്ചയായിട്ടും കുടിച്ചോളൂ, പ്രശ്നമില്ല. നമുക്ക് ആ സമയം നമുക്ക് എന്തെങ്കിലും സംസാരിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും ആ ഈ ഒരു ചെറിയ ഗ്യാപ്പിൽ പറയാനുണ്ടെങ്കിൽ പറയാം കേട്ടോ. ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്, അവരുടെ ഇഷ്ടമുള്ള പാട്ടുകൾ പലരും അയക്കുന്നുണ്ട്, ഇന്ന പാട്ട് പാടാമോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം വളരെ നന്നായി പെർഫോം ചെയ്യുന്നുണ്ട് ശൈലേന്ദ്രൻ. എന്തായാലും ഞാൻ അറിയുന്ന ഒരുപാട് പേരുടെ മുഖം കാണുന്നുണ്ട്. അതെ, കേൾക്കുന്നുണ്ടോ? ആ കേൾക്കാം പ്രതിവേട്ട, പറഞ്ഞോളൂ ആക്ച്വലി ശൈലേന്ദ്രന്റെ അല്ലെങ്കിൽ അനിയന്റെ പാട്ട് ഇപ്പം ഇതിപ്പോ എനിക്ക് എന്താ അറിവില്ല, ഇപ്പൊ മൂന്നാമത്തെ സ്റ്റേ പ്രോഗ്രാമാണ്, ലൈവ് പ്രോഗ്രാമാണ്.
വളരെ നന്നായിട്ട് പാടുന്നുണ്ട്. ഇതിനു മുമ്പ് രണ്ട് വെന്യൂസിൽ ചെയ്തു കഴിഞ്ഞു. അപ്പൊ എനിക്ക് അനിയനെ പറ്റി എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയില്ല. ഇൻട്രൊഡക്ഷൻ ഒക്കെ കൊടുത്തിട്ടുണ്ടാവും, ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് വന്നതെങ്കിൽ കൂടി. എങ്കിലും അനിയനും അതേപോലെ തന്നെ അനിയന്റെ രണ്ട് ബ്രദേഴ്സും പാട്ടുകാരാണ്. പക്ഷെ അവരൊന്നും ഇത്ര പിന്നെ ഫോക്കസ്ഡ് അല്ല, സിംഗിങ്ങിൽ അത്ര ഫോക്കസ്ഡ് അല്ല. അനിയൻ കുറെ കൂടിയൊക്കെ പഠിച്ചിട്ടുണ്ട് ശാസ്ത്രീയമായിട്ട്, അതാ അതിന്റെ വ്യത്യാസം എന്തായാലും ഉണ്ടാവും. പിന്നെ ഇവരുടെ അച്ഛൻ്റെ അശീതി ആയിരുന്നു ഇന്നലെ, 80th പിറന്നാളായിരുന്നു. തിരുവല്ല പാലിയക്കര കൊട്ടാരത്തിലെ ടി ആർ രാമവർമ്മ റിട്ടയർഡ് അഗ്രികൾച്ചർ ജെ ഡി ആയിരുന്നു. അപ്പം എൻ്റെ ചിറ്റപ്പനുമാണ്. അപ്പം അദ്ദേഹത്തിന് ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ഈ അവസരത്തിൽ നമ്മുടെ എല്ലാവരുടെയും ഒരു ആദരം കൂടി സമർപ്പിക്കുന്നു. ഇതിനു വേണ്ടിയിട്ടാണ്. കണ്ടിന്യൂ. മിക്കവാറും എല്ലാവർക്കും പരിചയം. ഞാൻ ശൈലജന്റെ സംഗമേഷിന്റെ അനിയനാന്ന് പറയുമ്പോഴും ചിലപ്പോ നിങ്ങൾക്ക് എന്നെ പരിചയം ഉണ്ടാവും. അതെ അതെ അതെ, സംഗമേഷിനെ എനിക്ക് തോന്നി ഒരുവിധം തിരുവനന്തപുരം യൂണിറ്റിലൊക്കെ എല്ലാവർക്കും നന്നായിട്ട് അറിയാം. തിരുവനന്തപുരം ക്ഷേത്ര സഭയിലൊക്കെ വളരെ ലൈവായിട്ട് നിന്നിരുന്നു സംഗമേഷൻ. ഏതായാലും വളരെ ഗംഭീരം. എല്ലാവരും ഒന്ന് മൈക്ക് മ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പാട്ടിലേക്ക് കടക്കാമെന്ന് തോന്നുന്നു അല്ലെ ശൈലേന്ദ്ര? ഒരു മിനിറ്റ് എനിക്ക് തരണം. പറഞ്ഞോളൂ. ഞാൻ ശൈലജന്റെ പരിപാടി ആദ്യമായിട്ട് കേൾക്കുകയാണ്. കിടിലം പരിപാടി നല്ല ഗ്രാൻഡ് ആയിട്ടുണ്ട്. ഇത്ര നല്ലൊരു പെർഫോമൻസ് ശൈലജന്റെ ഞാൻ കേട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. പിന്നെ പത്തിരംഗമാണെന്ന് എനിക്ക് കൂടുതൽ സന്തോഷം. എന്റെ ഒരു സഹോദരൻ ഉണ്ടോ ശശി, ഉദയവർമ്മ എന്നാണ് ശശി അറിയായിരിക്കും. അപ്പൊ ഒന്നുമില്ല, ഞാൻ നീലേശ്വരത്താണ് ഇങ്ങ് വടക്കേറ്റട്ടാ, അതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞതെന്ന് മാത്രം. നന്ദി, വളരെ നന്ദി, ആശംസകൾ. നന്നായി പറയും ആവട്ടെ. ഇനി താങ്ക് യു, താങ്ക് യു. ഓക്കെ മാനവർമ്മ ചേട്ടാ, വളരെ നന്ദി. ശൈലേന്ദ്ര, അപ്പൊ നമുക്ക് അടുത്ത പാട്ടിലേക്ക് കടക്കാമെന്ന് തോന്നുന്നു. അടുത്തത് കായാമ്പൂ ആയാലോ. കായാമ്പൂ ചിത്രം നദിയാണ്, രചന വയലാർ, സംഗീതം ദേവരാജൻ. എല്ലാവരും മൈക്കൊന്ന് മ്യൂട്ട് ചെയ്താൽ നന്നായിരുന്നു. നിന്നെ കുറിച്ചു ഞാൻ പാടിയ പാട്ടിന്
നിരവധിയോളങ്ങൾ ശ്രുതിയിട്ടു നിൻ മനോരാജ്യത്തെ നീലക്കടമ്പിൽ നീ നിൻ മനോരാജ്യത്തെ നീലക്കടമ്പിൽ നീ എൻ്റെ കളിത്തോണി കെട്ടിയിട്ടു എൻ്റെ കളിത്തോണി സഖി കായാമ്പൂ ഓക്കെ ശൈലേന്ദ്ര, നന്നായിരുന്നു. ഒരു കാര്യം കൂടെ ഞാൻ എല്ലാവരോടും ഓർമ്മിപ്പിക്കുന്നു, ദയവ് ചെയ്ത് നമ്മളുടെ മൈക്ക് ഓൺ ചെയ്യരുത്. അവിടെയുള്ള സംസാരം ഇതിലൂടെ കേൾക്കും, അത് നമ്മുടെ റെക്കോർഡ് ചെയ്യുമ്പോൾ അതിൻ്റെ അകത്തൊക്കെ ഡിസ്റ്റർബൻസ് വരും, കേൾക്കുന്നവർക്ക് ബുദ്ധിമുട്ടുകൾ വരും. അതുകൊണ്ട് ദയവ് ചെയ്ത് മൈക്ക്, നിങ്ങളുടെ മൈക്ക് നിങ്ങൾ മ്യൂട്ട് ചെയ്ത് വെക്കുക. ഈ പാട്ട് നിങ്ങളുടെ മൈക്ക് മ്യൂട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാലും പാട്ട് കേൾക്കാൻ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അതുകൊണ്ട് മൈക്ക് കഴിയുന്നതും ഓൺ ചെയ്യാതിരിക്കാനായിട്ട് തന്നെ നോക്കുക. ഡിസ്റ്റർബൻസ് വല്ലാതെ ചിലയിടത്തുനിന്നൊക്കെ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബൻസ് വരുന്നുണ്ട്. ചില സമയത്ത് എനിക്ക് അത് ശ്രദ്ധിക്കാൻ പറ്റിയെന്ന് വരില്ല, അതുകൊണ്ടാണ് ഞാനത് പ്രത്യേകം എടുത്തു പറയുന്നത്. ശൈലേന്ദ്ര ഏതായാലും ഗംഭീരമായി കായാമ്പു. അടുത്തത് നമുക്ക് അമ്പലപ്പറമ്പിലെ ആയാലോ, നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി. രചന വയലാർ രാമവർമ്മ, സംഗീതം ജി ദേവരാജ്. അമ്പലപ്പറമ്പിലെ ആരാമത്തിലെ ചെമ്പരത്തി പൂവേ, അമ്പലപ്പറമ്പിലെ ആരാമത്തിലെ ചെമ്പരത്തി പൂവേ, അംഗചമയത്തിനണിയാനിത്തിരി സിന്ദൂരമുണ്ടോ സിന്ദൂരം, അമ്പലപ്പറമ്പിലെ ആരാമത്തിലെ ചെമ്പരത്തി പൂവേ. ഉദയാസ്തമന പതാകകൾ പറക്കും രഥവുമായി ദിൽപൂക്കാലം, പുഷ്പരഥവുമായി ദിൽപൂക്കാലം, എതിരേൽപ്പൂ നമ്മെ എതിരേൽപ്പൂയം സഗാനം, അമ്പലപ്പറമ്പിലെ ആരാമത്തിലെ ചെമ്പരത്തി പൂവേ. വിഷു സംക്രാന്തി വിളക്കുകൾ കൊളുത്താൻ കുഷസെഴുന്നേൽക്കും നേരം, പുത്തൻ കുഷസെഴുന്നേൽക്കും നേരം, വരുകില്ലേ പോത്തു തരുകില്ലേ ഒരു രാഗമായ
ചമയത്തിനണിയാനിത്തിരി സിന്ദൂരമും സിന്ദൂരം അമ്പല പറമ്പിലയാനത്തിലെ ചെമ്പരത്തി പൂവേ. ഓക്കെ ശൈലേന്ദ്ര, നന്നായിരുന്നു, വളരെ നന്നായിരുന്നു. നമ്മുടെ എനിക്ക് തോന്നുന്നത് ഇന്ന് എല്ലാവരും വളരെയധികം ആൾക്കാർ ഇതിൻ്റെ അകത്ത് ഇന്ന് പങ്കെടുക്കുന്നുണ്ട്, കേൾക്കാനായിട്ട് വളരെ ആസ്വദിക്കുന്ന ആൾക്കാർ എല്ലാവരും ഉണ്ടെന്ന് തോന്നുന്നു. ഏതാണ്ട് 78-79 ആൾക്കാർ ഇന്ന് ശൈലേന്ദ്രൻ്റെ പാട്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കാണുമ്പോൾ തന്നെ വളരെ സന്തോഷം. ഇത്രയും നല്ലൊരു ഓഡിയൻസ് ഇന്ന് കിട്ടുക എന്ന് പറയുന്നത്, കാരണം സാധാരണഗതിയിൽ നമുക്ക് മറ്റു മീറ്റിങ്ങുകളൊക്കെ ആവുമ്പോൾ ആൾക്കാർക്ക് ഒരു ബോറടി ആകുന്നത്, പക്ഷെ പാട്ടാവുമ്പോൾ അത് ആസ്വദിക്കാൻ ഇത്രയും ആൾക്കാർ, ആസ്വാദനം ഒരു വലിയൊരു കഴിവാണല്ലോ. പാട്ട് പാടുന്ന പോലെ തന്നെ പാട്ട് ആസ്വദിക്കുക എന്ന് പറയുമ്പോൾ അതൊരു വലിയ കഴിവ് തന്നെയാണ്. അപ്പൊ ഇത്രയും ആൾക്കാർ വളരെ ആസ്വാദനത്തോടു കൂടി കേട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് വളരെ ഒരു സന്തോഷം തോന്നുന്നുണ്ട്. ശൈലേന്ദ്രന്റെ വളരെ അടുത്ത ബന്ധുക്കളും ഒക്കെ ഉണ്ട്, അമ്മ കുറെ നേരമായിട്ട് വളരെ ശ്രദ്ധയോടുകൂടി കേട്ടോണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും വളരെ അതെ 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 അടുത്തൊട്ടാവും വിചാരിക്കുന്നു. 80-ാം പിറന്നാളൊക്കെ ആഘോഷിച്ച് അങ്ങനെ വളരെ സന്തോഷവാനായിട്ടിരിക്കുന്നു. എല്ലാവരും ഒന്ന് മ്യൂട്ട് ചെയ്യണം എന്നുള്ളത് ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു. അവരവരുടെ മൈക്കുകളൊക്കെ ഒന്ന് മ്യൂട്ട് ചെയ്ത് വെക്കുക. ഇനിയിപ്പം നമ്മുടെ വയലാറിന്റെ പാട്ടുകളിൽ ഇനി ഒരെണ്ണം കൂടാണ് പാടുന്നത്. ബാക്കി മറ്റ് പി ഭാസ്കരൻ മാസ്റ്റേയും സികുമാരൻ തമ്പി സാറിന്റെയും ഒക്കെ പാട്ടുകളാണ് പിന്നീടുള്ളത്. വയലാറിന്റെ രചനയിലുള്ള അടുത്ത ഒരു പാട്ട് ഒരു നാടകഗാനമാണ്, സ്വർഗം നാണിക്കുന്നു. അത് പാടാലോ അല്ലെ? പറന്നു പറന്ന് ശൈലേന്ദ്രൻ പാടാലോ അല്ലെ? അത് ശ്രമിക്കാം. പാട്ട് പാടാൻ കുറച്ച് പരിഭ്രമം കൂടുതലാണ്, കാരണം പറന്നു പറന്ന് എന്നുള്ള പാട്ട് നമുക്ക് വളരെയധികം സുപരിചിതമാണ്. കാരണം എൽ പി ആർ വർമ്മയുടെ അദ്ദേഹത്തിന്റെ മ്യൂസിക് അദ്ദേഹം തന്നെ പാടിയ ഒരു പാട്ടാണ്. അപ്പൊ അതുകൊണ്ട് അത് എനിക്ക് തോന്നുന്നു ഏറ്റവും അധികം പാടിയിരിക്കുന്നതെന്ന് തോന്നുന്നു നമ്മുടെ ഒരു ഒരു കലാകാരനായ തൃക്കൊടിത്താനം സജ്ജിതാനം എന്ന് പറയുന്ന ആളാണെന്ന് തോന്നുന്നു ഏറ്റവും അധികം അത് പോപ്പുലർ ആക്കിയിരിക്കുന്ന ആ പാട്ട്. അപ്പം ഈ സമയത്ത് നമ്മള് നമ്മുടെ മൺമറഞ്ഞു പോയ തൃക്കൊടിത്താനം സച്ചിദാനന്ദനെയും കൂടെ ഓർക്കുകയാണ്. ഏതായാലും വളരെ ഗംഭീരമായിട്ടുള്ള ഒരു പാട്ടാണ്, എൽ പി ആർ വർമ്മ തന്നെ പാടിയ പാട്ടാണ്. അത് ശൈലേന്ദ്രൻ പാടുക. പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടൊന്നു കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ. കിലുകിലങ്ങളെ രാക്കിളികൾ വളകിലുക്കിയ കാലം, കിലുകിലങ്ങളെ രാക്കിളികൾ വളകിലുക്കിയ കാലം, കൊലു കൊളുങ്ങനെ കാട്ടുപൂകൾ ചിരിയൊടുക്കിയ കാലം. പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടൊന്നു കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ. ജാലകങ്ങൾ നീ തുറന്നു ഞാനതിൻ്റെ കീഴിൽ നിന്നു, ജാലകങ്ങൾ നീ തുറന്നു ഞാനതിൻ്റെ കീഴിൽ നിന്നു, പാട്ടുപാടി നീ എനിക്കൊരു കൂട്ടുകാരിയായി, കൂട്ടുകാരിയായി. പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടൊന്നു കൂട്ടി ഞാനൊരു പൂമരക്കും, ആ പൂമരക്കും, ആ പൂമരക്കും. ഇത് മുഴുവൻ പാടാൻ സത്യത്തിൽ
എനിക്ക് എന്നെ കൊണ്ട് ആ ഒരു റേഞ്ചിൽ പാടാൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നിർത്തിയ അത്രയും ആദരവ് നമ്മുടെ എല്ലാം എൽ പി ആർ വർമ്മ എന്ന എൻ്റെ അച്ഛൻ്റെ ഗുരു കൂടിയാണ്. അത്രയധികം ആദരവോട് കൂടിയിട്ടാണ് ഞാൻ ഈ ഒരു പാട്ട് സമർപ്പിച്ചത്. അത് പാടാതെ ഈ ഒരു വേദിയിൽ പൂർണ്ണമാവില്ല എന്ന് തോന്നിയത് കൊണ്ടാണ്. സന്തോഷം. ഓക്കെ ശൈലേന്ദ്ര, ഓക്കെ ഓക്കെ, വളരെ നന്നായിരുന്നു പാടി. അത്രയും തന്നെ വളരെ ഗംഭീരമായിട്ട് തന്നെ പാടി, കുഴപ്പമൊന്നുമില്ല, വളരെ നന്നായിരുന്നു. ഏതായാലും നമ്മുടെ വയലാറിൻ്റെ പാട്ടുകൾക്ക് തന്നെയാണ് ഇന്ന് നമ്മൾ പ്രാധാന്യം കൊടുത്തുകൊണ്ട് പാടിയത്. ഇനിയും കുറച്ച് നമ്മൾ മറ്റു പാട്ടുകളിലേക്ക്, ശൈലേന്ദ്രന് കംഫർട്ടായിട്ടുള്ള പാടാൻ പറ്റുന്ന, വളരെ സുഖകരമായി പാടാൻ പറ്റുന്ന ഒന്ന് രണ്ട് മറ്റു പാട്ടുകളിലേക്ക് കൂടെ നമ്മൾ കടക്കുകയാണ്. അത് ഞാൻ ശൈലേന്ദ്ര അത് പറഞ്ഞോട്ടെ വരണം? ഓ തീർച്ചയായിട്ടും. അടുത്തത് ഹർഷ ബാഷ്പം, മുത്തശ്ശി എന്ന സിനിമയിലാണ്, പി ഭാസ്കരൻ മാസ്റ്ററുടെ രചനയാണ്, സംഗീതം ദക്ഷിണാമൂർത്തി. ഹർഷബാഷ്പം പൂക്കി വർഷപഞ്ചമി വന്നു ഇന്ദുമുഖി ഇന്ദു രാവിൽ എന്തു ചെയ്തു എന്തു ചെയ്തു. ഹർഷബാഷ്പം പൂക്കി വർഷപഞ്ചമി ഇന്ദുമുഖി ഇന്ദുരാവിൽ എന്തു ചെയ്യൂ എന്തു ചെയ്യൂ. പുഷ്പവനം നീ തിരയുന്നു ഏതുരാഗ കൽപ്പനയിൽ നീ മുഴുകുന്നു. വിണ്ണിലേ സുധാകരനോ വിരഹിയായ കാമുകനോ ഇന്നു നിന്റെ ചിന്തകളെ താരുണർത്തുന്നു. ഹർഷബാഷ്പം തൂക്കി വർഷപഞ്ചമി വന്നു ഇന്ദുമുഖി എന്തു ചെയ്തു. പൂവനം തളിർത്തു ആതിരാവിൻ താഴ്വരയിലെ പവിഴമല്ലിക പൂത്തു. വിഫലമായ മധുവിധുവാ വിരഹശോക സ്മരണകളാ അകലയൻ ഞാനിരിക്കുന്നു സഖി ഞാനിരിക്കുന്നു. ഹർഷബാഷ്പം തൂക്കി
വർഷ പഞ്ചമി വന്നു ഇന്ദുമുഖി എന്തു ചെയ്യൂ എന്തു ചെയ്യൂ. ഓക്കെ ശൈലേന്ദ്ര, വളരെ നന്നായിരുന്നു, ഗംഭീരമായി ഹർഷബാഷ്പം. ഇനി നമുക്ക് കുറേ ഒന്ന് രണ്ട് ഒരു നാലഞ്ച് പാട്ടിന്റെ റിക്വസ്റ്റുകൾ വന്നിട്ടുണ്ട്. അത് നമുക്ക് അവസാനം ഒരു എനിക്ക് തോന്നുന്നത് പ്രിപ്പയർഡ് അല്ലാത്തതുകൊണ്ട് അത് മുഴുവൻ പാടാൻ എന്തായാലും പറ്റില്ല. അപ്പൊ ഒരു നാലഞ്ച് വരികൾ വേണമെങ്കിൽ പാടാം അല്ലേ? അത് നമുക്ക് ഇതിന്റെ ഒരു മൂന്നാല് പാട്ടുകൂടെ പാടിയതിന് ശേഷം ഒരു ഒൻപത് എന്നുള്ളത് അങ്ങോട്ട് ഒന്ന് രണ്ടോ മൂന്നോ മിനിറ്റ് മാറിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമുക്ക് അത് പാട്ടാവുമ്പോഴ് വളരെ കേട്ടോണ്ടിരിക്കാൻ വളരെ എല്ലാവരും തയ്യാറാണ്. അപ്പൊ അതുകൊണ്ട് ഒരു ബോറടിക്കുന്ന ഒരു പരിപാടി അല്ലാത്തത് കൊണ്ട് നമുക്ക് അത് കണ്ടിന്യൂ ചെയ്യാം. അപ്പൊ നമുക്ക് അടുത്ത പാട്ടിലേക്ക് കടക്കാം. കംഫർട്ടാണല്ലോ അല്ലേ പാടാൻ? നീല നിശീഥിനി പാടാണല്ലോ. സി ഐ ഡി നസീർ എന്ന ചിത്രത്തിലെയാണ്, ശ്രീകുമാരൻ തമ്പിയുടെ രചനയാണ്, സംഗീതം എം കെ അർജുനനാണ്, ഇത് പാടിയിരിക്കുന്നത് സിനിമയിൽ പാടിയിരിക്കുന്നത് കെ പി ബ്രഹ്മാനന്ദനാണ്. ശൈലേന്ദ്ര, വളരെ നന്നായി. എനിക്ക് തോന്നുന്നു ഒരു കാലത്ത് ബ്രഹ്മാനന്ദന്റെ ആ ഒരു ശബ്ദത്തിൽ പാടിയിരിക്കുന്ന അദ്ദേഹം പാടിയിരിക്കുന്ന പാട്ടുകളെല്ലാം വളരെ ഗംഭീരമായിരുന്നു. താരകരൂപിണി, അതുപോലെ നീലനിശീഥിനി, അങ്ങനെ കുറേ പാട്ടുകൾ ബ്രഹ്മാനന്ദന്റെ ഉണ്ട്. ഒരു വളരെ നല്ല പാട്ടുകളാണ്. രൂപമെല്ലാം ബ്രഹ്മാനന്ദം പാടിയിരിക്കുന്നതെല്ലാം വളരെ ഗംഭീരമായ പാട്ടുകൾ തന്നെയാണ്. ഏതായാലും വളരെ നന്നായിട്ട് ശൈലേന്ദ്രൻ പാടി. ഇനിയും അടുത്ത പാട്ട് നമുക്ക് പൊന്മയിൽ മണിക്കച്ച പാടാമല്ലോ അല്ലെ? ശ്രീകുമാരൻ തമ്പിയുടെ രചനയാണ്, നൃത്തശാല എന്ന ചിത്രത്തിലെയാണ്, സംഗീതം ദക്ഷിണാമൂർത്തി സ്വാമിയുടെ. സ്വർണ്ണ
നന്നായിരുന്നു ശൈലേന്ദ്ര, വളരെ നന്നായി. ഇനിയും ഒന്ന് രണ്ട് റിക്വസ്റ്റ് ഉണ്ട്, അത് ഞാനൊന്ന് പറയാം. പകൽ കിനാവിൻ നളിനി കേസി, എനിക്ക് തോന്നുന്നു കോട്ടക്കല് തന്നെ ഒരു ചേച്ചിയാണെന്ന് തോന്നുന്നു അല്ലെ. അതുപോലെ തന്നെ സീമന്തിനി നിന്റെ ചുടികളിൽ ഒരാളുടെ നിത്യകാമുകി ഞാൻ നിൻമടിയിലെ, ഇതൊക്കെയാണ് റിക്വസ്റ്റ് വന്നിരിക്കുന്നത്. വളരെ നന്നായിരിക്കുന്നു, വളരെ ഗംഭീരമായിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് നല്ല കമന്റുകൾ വന്നിട്ടുണ്ട്. അകലെ അകലെ നീലാകാശം, അത് പാടാമോന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് റിക്വസ്റ്റുകളിൽ വന്നിരിക്കുന്നത്. അതൊക്കെ പറ്റുമെങ്കിൽ ഒരു അറിയുള്ളൂ ഗണേഷ്, കുറച്ചൊക്കെ അറിയാം. അകലെ അകലെയും അറിയാം, മറ്റു രണ്ട് പാട്ടുകൾ ഞാൻ ഇതുവരെ ഒരു വേദിയിലും പാടാത്ത പാട്ടുകളാണ്. അതുകൊണ്ട് അതൊന്ന് പാടുമോ? ആദ്യം പാടിയതാ കേട്ടോ, അത് പാടിയതാ ആദ്യത്തെ ലിസ്റ്റിൽ, അതൊക്കെ പാടിയിരുന്നു. അത് ഇനി നിങ്ങൾക്ക് ഇത് ഈ പ്രോഗ്രാം ക്ഷാത്രജാലകത്തിലൂടെ കേൾക്കാൻ പറ്റും. ശൈലേന്ദ്രൻ അതിൽ പാടിയിട്ടുണ്ട്. നിത്യകാമുകി ഓർക്കസ്ട്ര ഇല്ലാതായാലും ഒരു ഒന്നൊന്ന് നാല് ലൈൻ പാടിയാൽ വളരെ നല്ലതായിരുന്നു. ഏതാണ്? നിത്യകാമുകി ഞാൻ നിന്മടിയിലെ ചിത്ര വിഭജികയാകാൻ കൊതിച്ചു. നിത്യകാമുകി ഞാൻ നിന്മടിയിലെ ചിത്ര വിഭജികയാകാൻ കുതിച്ചു. ഇനി പാടിയാൽ തെറ്റിപ്പോ, അതുകൊണ്ട് മോശമാണ്, അത് ഞാൻ പാടി തെറ്റിക്കുന്നത് അതുകൊണ്ടാണ്, ദയവായി ക്ഷമിക്കുക.
അല്ല എന്തായാലും ആ അങ്ങനെ ഒരു തെറ്റ് വരാൻ സാധ്യതയില്ല. കാരണം ഒരു ജന്മ ഒരു പാട്ടിന്റെ ആ ഒരു ശൈലിയും അതുപോലെ ഈ പാട്ടുകളൊക്കെ വളരെയധികം കേട്ടിട്ടുള്ളതും ആയതുകൊണ്ട് അങ്ങനെ വലിയൊരു തെറ്റൊന്നും വരുന്നില്ല. ശൈലേന്ദ്രൻ നന്നായിട്ട് പാടുന്നുണ്ട് ഒരു വരിയാണെങ്കിൽ. പിന്നെ വേറൊരു റിക്വസ്റ്റ് ഉണ്ട്, സുറുമ എഴുതിയ മിഴികളെ പാടാമോ എന്നുള്ള ഒരു റിക്വസ്റ്റ് എന്റെ ചെവിയിൽ വന്ന ഒരാൾ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ. ശൈലേന്ദ്ര, അവ പകൽ പകൽക്കിനാവിൻ പാടിയായിരുന്നോ? അറിയാമോ പകൽക്കിനാവിൻ സുന്ദരമോ ആലാഴിക്കടവിൽ പണ്ടേ നിന്നെ കണ്ടിട്ടുണ്ടൊരു പവിഴ കൽപ്പടവിൽ. ഓക്കെ, വളരെ വളരെ നന്നായിട്ടുണ്ട്, ഗംഭീരമാകുന്നുണ്ട്. ഇനി അകലെ അകലെ നീലാകാശം പറ്റുമോ? അത് ഒരു നാല് വരിയെങ്കിലും. അകലെ അകലെ നീലാകാശം ഹൃദയാകാശം പല തല്ലുക agale agale neelagaas. Okay ശൈലേന്ദ്ര, ഇനി നമുക്ക് ആ ലിസ്റ്റിലുള്ള ഒരു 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 പാട്ട് ഒന്ന് പാടിയാലോ? ഓക്കേ ശൈലേന്ദ്ര. കസ്തൂരി മണക്കുന്നല്ലോ ചിത്രം പിക്നിക്, ശ്രീകുമാരൻ നമ്പിയുടെ രചനയാണ്. കസ്തൂരി മണക്കുന്നല്ലോ കാറ്റേ നീ വരുമ്പോൾ, കൺമണിയെ കണ്ടോ നീ കവിളിന തഴുകിയോ നീ. വെള്ളിമണി കിളുങ്ങുന്നല്ലോ തുള്ളി തുള്ളി നീ വരുമ്പോൾ, കള്ളിയവൾ കഥ പറഞ്ഞു കാമുകന്റെ കഥ പറഞ്ഞു. കസ്തൂരി മണക്കുന്നല്ലോ കാറ്റേ നീ വരുമ്പോൾ, കൺമണിയെ കണ്ടുമോ നീ കവിളിന തഴുകിയോ നീ. നീലാഞ്ചനപ്പുഴയിൽ നീരാടി നിന്ന നേരം, നീ നൽകും കുളിരലയിൽ പൂവേനി പൂത്ത നേരം. നീലാഞ്ചനപ്പുഴയിൽ നീരാടി നിന്ന നേരം, നീ നൽകും കുളിരലയിൽ പൂവേനി പൂത്ത നേരം.
എന്നെഞ്ചിൽ ചാഞ്ഞിടുമോ തളിഞ്ഞത് നിന്നുലഞ്ഞു എൻ രാഗമുദ്ര ചൂടും കസ്തൂരി മണക്കുമല്ലോ കാറ്റേ നീ വരുമ്പോൾ കൺമണിയെ കണ്ടോ നീ കവിളിനതഴുതിയോ നീ വെള്ളിമണി തിരുമുമല്ലോ തുള്ളി തുള്ളി നീ വരുമ്പോൾ കള്ളിയവൾ കഥ പറഞ്ഞു കാമുകന്റെ കഥ പറഞ്ഞു. ഓക്കെ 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 ശൈലേന്ദ്ര, അടുത്ത ഒരു പാട്ടോടുകൂടി നമ്മുടെ ഇന്നത്തെ ഇത് നിർത്താവുന്ന തോന്നുന്നു അല്ലെ ശൈലേന്ദ്ര? നമുക്ക് ഒരു ഒരു പാട്ടോട് പാടി, ഇന്നത്തെ 9 മണിയായി, നമ്മുടെ സമയം ആയിരിക്കുന്നു. അപ്പൊ നമുക്ക് ഒരു പാട്ടോടെ പാടിയിട്ട് അവസാനിപ്പിക്കാം ഇന്നത്തെ. ശംഖുപുഷ്പം പാടിയതാണോ? പാടിയിട്ടില്ലെങ്കിൽ ഒന്ന് പാടാമോ ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ? ശരി ശരി ശൈലേന്ദ്ര. ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ ശകുന്തളേ നിന്നെ ഓർമ്മ വരും, ശാരദ സംഖ്യകൾ മരവുരിഞ്ഞൊറിയുമ്പോൾ ശകുന്തളേ നിന്നെ ഓർമ്മ വരും, ശകുന്തളേ ശകുന്തളേ. മാനത്തെ വനജോത്സനക്കുവാൻ പൗർണമി മൺകുടം കൊണ്ടു നടക്കുമ്പോൾ നീലക്കാമുകിൽ കരിവണ്ടു മുരളുമ്പോൾ നിന്നെ കുറിച്ചെനി ചോർമ വരും, നിന്നെ കുറിച്ചെനി ചോർമ വരും. ശകുന്തളേ ശകുന്തളേ. ഗംഭീരം ശൈലേന്ദ്ര. ഒരു ഒരു റിക്വസ്റ്റ് കൂടെ ഉണ്ട്, ഒരു അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ. പുതിയൊരു പാട്ടായതുകൊണ്ടാണ് അല്ല, ഒരു വരി പാടിക്കോളൂ, ഒരു ഒരു റിക്വസ്റ്റ് ഉണ്ട്. നീയുണ്ടായിരുന്നെങ്കിൽ എന്നു ഞാൻ ഒരു മാത്ര വെറുതേ നിനച്ചു പോയി, ഒരു മാത്ര വെറുതേ നിനച്ചു പോയി. അരികിൽ ഓക്കെ ശൈലേന്ദ്ര. രുചേട്ടാ, അപ്പം ഒരു ഒരു പാട്ടുകൂടെ ഉണ്ട്. ഇന്നലെ മയങ്ങുമ്പോൾ അതും കൂടെ പാടിയേക്കാം അല്ലേ ശൈലേന്ദ്ര? പാടിക്കാമോ? ഉത്തരം ശേഷനാണെന്ന് തോന്നുന്നു. ഉത്തരാ സ്വയംവരം ഒന്ന് പാടാമോ? ഉത്തരാ സ്വയംവരം കഥകളി കാണുക. ഉത്തരാ സ്വയംവരം
കഥകളി കാണുവാൻ ഉത്രാടരാത്രി ഉത്തരാസ്വയംവരം കഥകളി കാണുവാൻ ഉത്രാടരാത്രി കാഞ്ചന കസവുള്ള പൂജേലയുടുത്തവൾ നെഞ്ചെയും മമ്പുമായി വന്നിരുന്നു ഉത്തരാസ്വയംവരം കഥകളി കാണുവാൻ ഉത്രാടരാത്രി പോയി. ഓക്കെ ശൈലേന്ദ്ര, ഗംഭീരം ഗംഭീരം. താങ്ക് യു ശൈലേന്ദ്ര, മെനി മെനി താങ്ക്സ്. താങ്ക് യു, താങ്ക് യു. നല്ലൊരു പാട്ട് പറഞ്ഞതിന് വളരെ നന്നായി. എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. സന്തോഷം, ഒരുപാട് സന്തോഷം. 41-ന് ഒന്ന് പാടണേ, മറക്കല്ലേ. തിരുവല്ലായിൽ 41-ന് ഒന്ന് പാടണം കേട്ടോ. ഫൈനൽ ഒരു പാട്ടുകൂടെ പാടി തീർക്കാം. ഫൈനൽ നമ്മുടെ ഇന്നലെ മയങ്ങുമ്പോൾ കൂടെ പാടിയിട്ട് പരിപാടി. ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ ചുരമ്പൊലി കേട്ടുണർന്നു ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചുരമ്പൊലി കേട്ടുണർന്നു ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചുരമ്പൊലി കേട്ടുണർന്നു മാധവ മാസത്തിൽ ആദ്യം വിരിയുന്ന മാധവ മാസത്തിൽ ആദ്യം വിരിയുന്ന മാതളപ്പൂമൊട്ടിൻ മണം പോലെ ഓർക്കാതിരുന്നപ്പോൾ ഒരുങ്ങാതിരുന്നപ്പോൾ ഓമനെ നീയെൻ്റെ അരികിൽ വന്നു ഓമനെ നീയെൻ്റെ അരികിൽ വന്നു ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ ഒന്നിൻ ചുരമ്പൊലി കേട്ടു. ഓക്കെ ശൈലേന്ദ്ര, വളരെ നന്നായിരുന്നു, ഗംഭീരം. രഘുചേട്ടാ, ഒരുപാട് സന്തോഷം. മഹേഷേട്ടാ, ഈ ഒരു അവസരം എനിക്ക് ഒരുക്കി തന്നതിൽ, പ്രത്യേകിച്ച് രഘുചേട്ടനോടും ഇതിൻ്റെ എല്ലാ ഭാരവാഹികളോടും എൻ്റെ പ്രിയപ്പെട്ട എല്ലാ ബന്ധുജനങ്ങളോടും കുടുംബാംഗങ്ങളോടും വളരെ പരിചയമുള്ള നിങ്ങളെപ്പോലുള്ള അധ്യാപകർക്ക് ക്ലാസ് എടുക്കുന്നതിനിടയിൽ പാട്ടുപാടുക വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ശബ്ദമൊക്കെ പുറത്തേക്ക് ശരിക്കും വന്നു എന്ന് വരില്ല. പക്ഷേ എൻ്റെ ഇന്നിവിടെ ഈ ഒരു സാങ്കേതിക സഹായം നൽകിയത് കോഴിക്കോടുള്ള ഒരു സ്ഥാപനമാണ്. അവർക്ക് ഞാൻ അതിൻ്റെ അനൂപ് എന്ന് പറയുന്ന അതിൻ്റെ ഓർഗനൈസർ, മറ്റെല്ലാ ഇതിൻ്റെ ഇവിടുത്തെ സ്ഥാപനത്തിലുള്ളവർക്കും ടെക്നീഷ്യൻസിനും പറയുന്നത് സ്ഥാപനമാണ്. ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. പിന്നെ എന്റെ കൂടെ ഇതിനൊക്കെ ഇത് ലൈവായിട്ട് ചെയ്യണമെന്ന് ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിച്ചത് രൂപേഷാണ്. രൂപേഷിന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ രണ്ടുപേരും തബല വായിച്ച രണ്ടുപേരും ഒരു കാലത്ത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇന്റർസോങ് വിന്നേഴ്സാണ്. ഏറ്റവും മികച്ച കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ തബലിസ്റ്റുകളായിട്ട് ഖ്യാതി ഉള്ള ആൾക്കാരാണ്.
പിന്നെ കീബോർഡ് വായിച്ച വിനീഷ് വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധരായ ഗായകരുടെ കൂടെ വായിക്കുന്ന ആളാണ്. വിനീഷിൻ്റെ ശിഷ്യനായതുകൊണ്ട് മാത്രമാണ് സത്യത്തിൽ വിനീഷിനെ ഇന്ന് ഈ ഒരു പരിപാടി എനിക്ക് നിർബന്ധിച്ച് കൊണ്ടുവരാൻ പറ്റിയത്. അപ്പൊ എന്തായാലും അവരുടെ എല്ലാം എല്ലാവർക്കും വളരെ നന്ദി. നമുക്ക് രണ്ടു ഭാഗം സംസാരിക്കാനായിട്ട് നമ്മുടെ ചിത്രേഷ്ഠ സഭയുടെ പ്രസിഡന്റിനെ പറയാം. അദ്ദേഹം ചരേന്ദ്രന്റെ പാട്ട് അവസാനിക്കുന്നത് ഇന്നലെ മയങ്ങുമ്പോഴാണ്. പക്ഷെ ഞാനിപ്പം ഇന്ന് മയങ്ങുമ്പോഴാണ് അതിനെ കുറിച്ച് ചിന്തിക്കുന്നത്. ഈ പാട്ട് കേട്ടവരൊക്കെ മയങ്ങുമ്പോഴ് ഈ ചരേന്ദ്രന്റെ ഈ പാട്ടിലെ വൈബ്രേഷൻസ് മനസ്സിൽ കിടക്കും എല്ലാവർക്കും. അത് ഗംഭീരമായിട്ട് അത് പ്രസന്റ് ചെയ്യാൻ ചരേന്ദ്രന് കഴിഞ്ഞു. നമുക്ക് എല്ലാവർക്കും അറിയാം ഉള്ളിൽ ഉണരുന്ന അനുഭൂതികളുടെ ആവിഷ്കാരമാണ് ഒരു കല. അപ്പം ഈ നാദത്തെ മാധ്യമമാക്കി ചരേന്ദ്രന് സമർപ്പിച്ച ഗാനോപഹാരം വളരെ ഗംഭീരമായി വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ കഴിയാത്ത രീതിയിൽ ഉള്ളിൽ തട്ടിയ ഒരു സംഗതിയെ ഞാൻ ഇന്നത്തെ ശൈലേന്ദ്രന്റെ പാട്ടുകൾ ദാസത്തിന്റെ ശൈലേന്ദ്രന്റെ ആ ടീമും അതുപോലെ തന്നെ ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ഒക്കെ വളരെ ഗംഭീരമായിരുന്നു. ഇത്രയും നന്നായിട്ട് വാസ്തവത്തിന് നമുക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞ ഒരു പ്രോഗ്രാം ഈ വർഷം നമുക്ക് ഉണ്ടായിട്ടില്ല. എല്ലാവരും നന്നായിട്ട് ആസ്വദിക്കുകയും ഇത് അവസാനിക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്ന ആളുകളായിരുന്നു കൂടുതൽ. വാസ്തവം നമ്മൾ ചെയ്യുമ്പോൾ അറിയാം തീരാതെ, കാരണം ഈ ഗാനം ഇങ്ങനെ ഒഴുകി ഒഴുകി വരുമ്പോഴേക്കും നദിപ്രവാഹം പോലെയാണ്. ആ ഒരിക്കലും അവസാനിക്കാത്ത ഒരു പ്രവാഹമായി മാറട്ടെ എന്ന് എല്ലാവരുടെ മനസ്സിൽ ഒരു ചിന്തകൾ കൊണ്ടുവരാൻ ശൈലേന്ദ്രന് കഴിഞ്ഞു. ശൈലേന്ദ്രന്റെ ഈ ഒരു ഇതിന് വാസ്തവത്തിൽ ക്ഷത്രിയ സഭയ്ക്ക് വളരെയധികം കടപ്പാടും നന്ദിയുണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്തതിന്. ഇനി വീണ്ടും ശൈലേന്ദ്രന്റെ ഉയരങ്ങളിലോട്ട് പോകാനായിട്ട് ഭഗവാൻ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ പരിപാടിയുടെ ഫോർമാലിറ്റി എന്ന നിലയ്ക്ക് നന്ദി പറയാൻ ശ്രീ മധുകുമാർ വർമ്മയെ ക്ഷണിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. രഘുചേട്ടൻ പറഞ്ഞതുപോലെ ചില പ്രോഗ്രാം തീരാതിരുന്നെങ്കിൽ എന്ന് തോന്നുമായിരുന്നു. അങ്ങനത്തെ ഒരു പ്രോഗ്രാമാണ് നമുക്കിന്ന് ഡോക്ടർ ശൈലേന്ദ്ര വർമ്മ നമുക്ക് ഈ ഗാനസന്ധ്യയിലൂടെ നമുക്ക് പകർന്നു തന്നത്. ഇക്കഴിഞ്ഞ 27-ാം തീയതി നമുക്ക് ഏവർക്കും ഏറെ പ്രിയപ്പെട്ട മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായിരുന്ന ശ്രീ വയലാർ രാമവർമ്മ അവരുടെ ഓർമ്മ ദിവസമായിരുന്നു. അതിനോടനുബന്ധിച്ചാണ് ഇന്ന് ഇവിടെ ഈ ഗാനസന്ധ്യ നടന്നത്. ഇങ്ങനെയൊരു പ്രോഗ്രാം നടത്തണം എന്ന ആശയം കൊണ്ടുവരികയും ഗംഭീരമായി നടത്തുവാൻ മുൻകൈ എടുക്കുകയും ഇന്നത്തെ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുകയും ചെയ്ത ക്ഷത്രിയ സഭയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ പി കെ രഘുവർമ്മയ്ക്ക് എല്ലാവരുടെയും പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഇന്നത്തെ ഈ പ്രോഗ്രാം സംയോജനം ചെയ്തത് സഭയുടെ ഖജാൻജി ശ്രീ മഹേഷ് വർമ്മയ്ക്ക് എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തിക്കൊള്ളട്ടെ. ഇന്നത്തെ ഈ സംഗീത സന്ധ്യ ഏറെ പ്രിയതരമാക്കുകയും എല്ലാവരെയും സംഗീത സാഗരത്തിൽ ആറാടിക്കുകയും ചെയ്ത ഡോക്ടർ ശൈലേന്ദ്ര വർമ്മയ്ക്കും അദ്ദേഹത്തിനോടൊപ്പം ഗാനാലാപനത്തിന് പക്കമേളം വായിച്ച അവരോടും ഏറെ സ്നേഹത്തോടെ എല്ലാവർക്കും വേണ്ടി നന്ദി രേഖപ്പെടുത്തുന്നു. ഇന്നത്തെ ഈ സംഗീത സന്ധ്യയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. എല്ലാവർക്കും ശുഭരാത്രി. സംഗീതം ആസ്വദിച്ച് സന്തോഷമായിട്ട് എല്ലാവരും കൊറോണ കാലത്ത് എല്ലാവരും ഒറ്റയോട് മനസ്സിൽ വിഷമം അനുഭവിക്കുന്ന സമയത്താണ് ഇത്രയും മധുരമായ സംഗീതം ശ്രമിക്കാൻ ഭാഗ്യമുണ്ടായിരുന്നു. എല്ലാവർക്കും അവരുടെ ശുഭരാത്രി. ഈ സംഗീതം എന്ന് മനസ്സിൽ താളമായിട്ട് കിടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ശുഭരാത്രി, നന്ദി, നമസ്കാരം. നമ്മുടെ പരിപാടി അവസാനിക്കുകയാണ്. നന്ദി, നമസ്കാരം.